ഒരു റോക്കറ്റിൻ്റെ എഞ്ചിൻ ഏകദേശം 3200 ഡിഗ്രി സെൽഷ്യസ് ചൂടാവും. അതായത് നമ്മുടെ സൂര്യൻ്റെ ചൂടിൻ്റെ നേരെ പകുതി. ഇത്രയൊക്കെ ടെമ്പറേച്ചർ ഉണ്ടെങ്കിലും എന്തുകൊണ്ടാണ് ഒരു റോക്കറ്റ് എഞ്ചിൻ ഉരുകി പോകാത്തതെന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇതിൻ്റെ മെയിൻ റീസൺ ബ്രില്യൻ്റ് ആയിട്ടുള്ള എഞ്ചിനീയറിംഗ് ഡിസൈനാണ്. അതായത് റോക്കറ്റിൻ്റെ നോസിൻ്റെ കമ്പൾഷൻ ചേമ്പറിന് ചുറ്റും ഈ റോക്കറ്റിൻ്റെ ഇന്ധനം ഒരു ട്യൂബിലൂടെ ഓടിക്കും. ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യുന്ന വഴി റോക്കറ്റ് എഞ്ചിൻ്റെ ടെമ്പറേച്ചർ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. വേറൊരു അടിപൊളി സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ GSLV Mark 3 ഉപയോഗിച്ചിരിക്കുന്ന അപ്പർ സ്റ്റേജ്, അതായത് സൂപ്പർ കൂൾഡ് ഫ്യൂൽ ഉപയോഗിച്ചിട്ടുള്ള ക്രയോജനിക് സ്റ്റേജ്. അതായത് ഈ റോക്കറ്റ് എഞ്ചിൻ വർക്ക് ചെയ്യുമ്പോൾ ഈ എഞ്ചിൻ്റെ പുറം ഭാഗം വളരെയധികം തണുപ്പും ഇതിൻ്റെ അകത്ത് വളരെയധികം ചൂടുമായിരിക്കും. അതായത് എക്സ്ട്രീം ആയിട്ടുള്ള തണുപ്പും എക്സ്ട്രീം ആയിട്ടുള്ള ചൂടും ഒരേ മെറ്റലിൽ തന്നെയായിരിക്കും ഉണ്ടാവുന്നത്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇനിയും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.